പാലക്കാട് ഏലപ്പള്ളി എന്ന ഗ്രാമം കനത്ത ഷോക്കിലാണ്, നടുക്കത്തിലാണ്. കാരണം മറ്റൊന്നുമല്ല, ഇക്കഴിഞ്ഞ ദിവസം നടന്ന ഇരട്ട കൊലപാതകങ്ങളടക്കം ഇക്കഴിഞ്ഞ 6 മാസത്തിനിടയിൽ ഇവിടെ നടന്നത് 3 അരിം കൊലകളാണ്. 2 സംഘപരിവാർ പ്രവർത്തകരും 1 SDPI പ്രവർത്തകനുമാണ് ഇവിടെ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടത്. മാസങ്ങൾക്ക് മുൻപ് RSS പ്രവർത്തകനായ സഞ്ജിത്തിനെ കൊലപ്പെടുത്തിയതിനുള്ള പകരം വീട്ടിലായിരുന്നു സുബൈറിന്റെ കൊലപാതകമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് കൊലപാതകത്തിന്റെ കൃത്യമായ വ്യക്തമായ കാരണം പ്രതികളിലൊരാൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ വെളിപ്പെടുത്തൽ പ്രകാരം സഞ്ജിത്തിന്റെ ഉറ്റ സുഹൃത്തുക്കൾ ആസൂത്രണം ചെയ്തതാണ് ഈ കൊലപാതകം. രമേശ്, അർമുഖൻ, ശരവണൻ എന്നിങ്ങനെ 3 പേരുടെ അറസ്റ്റാണ് സുബൈർ വധത്തിൽ പോലീസ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ രമേശ് മാസങ്ങൾക്ക് മുൻപ് കൊല്ലപ്പെട്ട RSS പ്രവർത്തകൻ സഞ്ജിത്തിന്റെ ഉറ്റ സുഹൃത്താണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രമേശിന്റെ നേതൃത്വത്തിലുള്ള പകവീട്ടിലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നതും. സഞ്ജിത്ത് കൊല്ലപ്പെടുന്നതിന് മുൻപ് 1 തവണ രമേശിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദിത്തം സുബൈറിനായിരിക്കുമെന്നത്. അത് രമേശിനോട് സഞ്ജിത്ത് മരിക്കുന്നതിന് മുൻപ് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ സഞ്ജിത്തിന്റെ കൊലപാതകം നടന്നതിന് ശേഷം രമേശ് സുബീറിനെ കൊല്ലാൻ വേണ്ടി ആസൂത്രണം നടത്തുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല, സ്വന്തം ഭാര്യയുടെ മുന്നിലിട്ട് തന്റെ പ്രിയ സുഹൃത്തിനെ വെട്ടിക്കൊന്നതിൽ രമേശ് വളരെ പ്രകോപിതനുമായിരുന്നു. മരണമടഞ്ഞ സഞ്ജിത്തും സുബൈറും തമ്മിൽ മുൻപ് തന്നെ ശത്രുതി ഉണ്ടായിരുന്നു എന്നതാണ് പുറത്തുവരുന്ന സൂചനകൾ. സഞ്ജിത്ത് ഭയപ്പെട്ടിരുന്നത് സുബീറിനെ ആയിരുന്നു എന്നതും വ്യക്തം. കൊലപാതകത്തിന്റെ ആസൂത്രകൻ സഞ്ജിത്തിന്റെ ഉറ്റ സുഹൃത്ത് രമേശ് തന്നെയെന്നതാണ് ഇപ്പോൾ അന്വേഷണ സംഘം എത്തിയിട്ടുള്ള നിഗമനം. SDPI പ്രവർത്തകൻ സക്കീർ ഹുസൈനെ വധിക്കാൻ ശ്രമം നടന്നിരുന്നു. ആ ശ്രമത്തിൽ ഉൾപ്പെട്ടവരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. സക്കീർ ഹുസൈൻ വധശ്രമത്തിൽ തന്നെയാണ് സഞ്ജിത്തും സുബീറും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തതുമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രദേശത്ത് SDPI RSS സംഘർഷം അതിരൂക്ഷമായിരുന്നു. സഞ്ജിത്തായിരുന്നു പ്രദേശത്തെ RSS പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതും. ചെറിയൊരു പ്രാദേശിക തലത്തിലെ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം 3 കൊലകളിലേക്ക് നയിച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. സഞ്ജിത്ത് മരണത്തിന് മുൻപ് ഇത്തരം ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു എന്നതിലൂടെ മനസ്സിലാവുന്നത് മാസങ്ങൾക്ക് മുൻപ് തന്നെ സഞ്ജിത്തും സുബീറും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ്. SDPI പ്രവർത്തകനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിയായിരുന്നു സഞ്ജിത്തും. ഈ കേസിൽ ജയിലിൽ പോയി സഞ്ജിത്ത് ജാമ്യത്തിൽ വെളിയിൽ വന്നപ്പോഴാണ് ആക്രമണം ഉണ്ടാവുന്നത്. ഏലപ്പള്ളിയിൽ നിന്നാൽ ആക്രമണം ഉണ്ടായേക്കാവുമെന്ന ഭയത്തിൽ ഭാര്യയുടെ വീടായ മമ്പറത്തായിരുന്നു ജയിലിൽ നിന്ന് വന്ന ശേഷം സഞ്ജിത്ത് താമസമാക്കിയത്. അവിടെ വെച്ചാണ് സഞ്ജിത്തിനെ വകവരുത്തിയതും. നാട് വിട്ടു മാറി നിൽക്കുവാനുള്ള തീരുമാനം അറിയിക്കുമ്പോഴായിരിക്കാം സുഹൃത്തുക്കളോട് സഞ്ജിത്ത് പറഞ്ഞത് തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം സുബീറിനായിരിക്കുമെന്നത്. ഒരുപക്ഷെ സ്ഥലത്തെ പ്രാദേശിക നേതാവായതിനാലാവാം സഞ്ജിത്ത് അത്തരത്തിൽ സുബീറിനെ ഭയപ്പെട്ടിരുന്നത്. ഇനി അതല്ല, അതിനപ്പുറം ഇരുവരും തമ്മിൽ, അതായത് സഞ്ജിത്തും സുബീറും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തി വൈരാഗ്യം ഉണ്ടായിരുന്നു എന്നതിനെ കുറിച്ച് വ്യക്തമായ അന്വേഷണത്തിൽ കൂടി മാത്രമേ തെളിയിക്കാൻ കഴിയൂ. രമേശിനെ ചോദ്യം ചെയ്താൽ ഇത് സംബന്ധിച്ച തെളിവുകൾ തീർച്ചയായും ലഭിക്കും. എന്തായാലും മാസങ്ങൾക്ക് മുൻപ് കൊല്ലപ്പെട്ട സഞ്ജിത്തും കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട സുബീറും തമ്മിലുള്ള കുടിപ്പകയുടെ വൈരാഗ്യത്തിന്റെ തെളിവുകൾ പുറത്തുവരുന്നത് ഈ കേസിൽ നിർണായകമാവും.